ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്രിസ്റ്റോയിലെ കളർ പെൻസിലിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. 72 ഷെയ്ഡ് കളർ പെൻസിലിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇന്നൊരു സെറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അൺബോക്സിങ് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതാണ് ആ ഒരു ബ്രിസ്റ്റോയുടെ കളർ പെൻസിൽ സെറ്റ് എന്ന് പറയുന്നത്. 72 കളർ ഷെയ്ഡിൻ്റെ ഒരു പെൻസിൽ സെറ്റാണ്. മിഡിൽ റേഞ്ച് വരെ നിന്ന് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കളർ പെൻസിൽ സെറ്റാണ് നമ്മുടെ ബ്രിസ്റ്റോയുടെ 72 കളർ പെൻസിൽ സെറ്റ് എന്ന് പറയുന്നത്. ബ്രിസ്റ്റോ ബ്രാൻഡ് ഏകദേശം നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. ആർട്ടിസ്റ്റ് ഡ്രോയിങ് പേപ്പർ ആയാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും, അൾട്രാ സ്മൂത്ത് പേപ്പേഴ്സ് എല്ലാം നല്ല ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇപ്പം നമ്മുടെ മാർക്കറ്റിൽ ഏകദേശം മിഡിൽ റേഞ്ചിൽ നിന്നുകൊണ്ട് നമുക്ക് അഫോർഡബിൾ ആയ റേറ്റിൽ നല്ല ക്വാളിറ്റി ആർട്ട് മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ബ്രിസ്റ്റോ എന്ന് പറയുന്നത്. അത്യാവശ്യം വാങ്ങാൻ കഴിയുന്നവരെല്ലാവരും വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 72 കളർ ഷെയ്ഡ് കിട്ടുന്നുണ്ട്. ഈ 2000 രൂപ റേഞ്ചിൽ നിന്നുകൊണ്ട് നമുക്ക് ഇത്രയും ഷെയ്ഡ് പെൻസിൽ കിട്ടുമ്പോൾ അതാരും മിസ്യൂസ് ചെയ്യാതിരിക്കും. ഞാൻ ഈ സെറ്റ് വാങ്ങിക്കേണ്ട ഒരു പുതിയ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പടം വരച്ചിട്ടില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് നോക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ നിങ്ങൾക്ക് അതുവഴി ഷെയർ ചെയ്യാം. അപ്പം നമുക്ക് ഈ കളർ പെൻസിൽ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കളർ പെൻസിൽ എല്ലാം ഒന്ന് കണ്ടാലോ. കളർ പിഗ്മെന്റ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയണമെന്നില്ല. അപ്പം നമ്മൾ ഇതിന്റെ എല്ലാം കുറച്ച് പെൻസിലെടുത്ത് ഞാൻ ഇത് ഷെയ്ഡ് ചെയ്ത് കളർ പിഗ്മെന്റ് എത്രയുണ്ട്, ലെയർ ബൈ ലെയർ ചെയ്യാൻ പറ്റുമോ, ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെറിയൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഞാനിപ്പോൾ അധികം ഫോഴ്സ് ഒന്നും കൊടുക്കുന്നില്ല, കാരണം മെല്ലെ എന്ത് ചെയ്യുന്നത് നല്ല സ്മൂത്ത് ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഒരു മിഡിൽ റേഞ്ചിൽ ഞാൻ ഫോഴ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൈറ്റ് ബ്ലൂ ആണ്. ഞാൻ ഒട്ടും ഫോഴ്സ് കൊടുക്കുന്നില്ല, വളരെ കുറച്ച് പെൻസിൽ ടിപ്പിൽ നിന്ന് കുറച്ചിങ്ങനെ മാറ്റി പിടിച്ചിട്ട് ലൈറ്റ് ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ കൂടെ ലെയറും കൂടി ചെയ്ത് നോക്കാം. രണ്ടാമത്തെ ലെയർ ചെയ്യുമ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഫോഴ്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂ എടുത്തിട്ട് കഴിഞ്ഞാൽ മേലെ കൂടെ ഒന്നും കൂടി ചെയ്ത് നോക്കിയല്ലോ. ഒരു വയലറ്റ് കളർ പെൻസിൽ എടുത്തിട്ട് അപ്പോൾ അത് കുറച്ചും കൂടി ഒന്ന് ഡാർക്കായി കിട്ടും നമുക്ക്. അത് ഞാൻ കുറച്ച് ലൈറ്റ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ലെയർ ബൈ ലെയർ ചെയ്യുമ്പോൾ ഇപ്പോഴും ഒരിക്കലും ഒരുപാട് ഫോഴ്സ് ചെയ്ത് ചെയ്യരുത്. കാരണം ഒരുപാട് ഫോഴ്സ് ചെയ്ത് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന കളർ ഏതാണോ ആ കളർ മാത്രമാണ് എന്ത് ചെയ്യുള്ളൂ, കളർ തെളിഞ്ഞ് കാണുള്ളൂ. അപ്പോൾ നമ്മൾ കളർ മിക്സ് ആവണമെങ്കിൽ എന്ത് ചെയ്യണം, വളരെ സ്മൂത്തായിട്ട് ഷെയ്ഡ് കൊടുത്താലേ അത് മിക്സായിട്ട് കിട്ടുള്ളൂ. അത്യാവശ്യം ലെയർ പിടിക്കുന്നുണ്ട്. ക്യാമറയിൽ കാണണ്ടോന്ന് അറിയുന്നില്ല. സ്കിൻ ടൂണിനൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല പെൻസിൽസ് ഉണ്ട് കേട്ടോ. ഗ്രീൻ പെൻസിൽ ട്രൈ ചെയ്ത് നോക്കാം. ഡാർക്ക് ഗ്രീൻ അല്ല, ജസ്റ്റ് ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. ഓക്കെ, നല്ല രീതിയിൽ അത്യാവശ്യം നല്ല പിഗ്മെന്റ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ എനിക്ക് ഏറ്റവും ഒരു പോരായ്മയായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കളർ പെൻസിൽ എടുക്കുമ്പോൾ ആ കളറിൻ്റെ പേര് പെൻസിലിൽ മെൻഷൻ ചെയ്തിട്ടില്ല. ഇതിലെന്ന് വെച്ചാൽ ബ്രിസ്റ്റോ ആർട്ടിസ്റ്റ് കളർ പെൻസിൽ ഇത്രയേ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. ബാക്കി അതിൻ്റെ കളറിൻ്റെ കോഡോ നമ്മളെടുത്ത കളറിൻ്റെ പെൻസിലിൻ്റെ നെയിമോ അങ്ങനെ ഒന്നും എന്ത് ചെയ്തിട്ടില്ല, പെൻസിലിൽ മെൻഷൻ ചെയ്തിട്ടില്ല.
അപ്പം അത് ഒരു ബിഗിനേഴ്സ് ലെവൽ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് വാങ്ങി യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ പ്രോബ്ലം ആണ്. ഇപ്പോൾ കളർ ഏത് സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കളറിൻ്റെ പേര് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കറക്റ്റായിട്ട് പിക്ക് ചെയ്തെടുത്ത് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു പ്രോബ്ലം. അങ്ങനെയുള്ള ചെറിയ ചെറിയ എന്താ പറയുക മിസ്റ്റേക്ക്. കാരണം വൈഡ് റേഞ്ച് ഓഫ് കളേഴ്സ് ഇതിലുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടൊരു കളറല്ല, ഒരു കളറിന് കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് റേഞ്ചിൽ വാല്യൂബിളുള്ള കളറാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കളറല്ല, കുറച്ച് കളർ വെച്ചിട്ട് അതിൻ്റെ ഒരുപാട് എന്താ പറയുക വേരിയേഷൻസ് കളർ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു സെറ്റാണിത്. നമുക്ക് നന്നായിട്ട് ഡാർക്ക് നന്നായിട്ട് ഞാൻ പ്രസ് ചെയ്യുന്നുണ്ട്, കണ്ടോ. ഒരു ലെയറും കൂടി നമുക്ക് ചെയ്ത് നോക്കാം. നമ്മൾക്ക് ഏകദേശം 2000 രൂപയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയ ഒരു റേറ്റിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് വാങ്ങാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കളർ പെൻസിൽ സെറ്റാണ് 72 കളറിൻ്റെ ബ്രിസ്റ്റോയുടെ ഈ കളർ പെൻസിൽ സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വാങ്ങി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. പോർട്രേറ്റ് എല്ലാം ചെയ്യുന്നവർ ഭയങ്കരമായി ലോ ക്വാളിറ്റി പെൻസിലൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൽ നമുക്കൊരു ഇഷ്യൂ ഫീൽ ചെയ്യാറുണ്ട്. ഏകദേശം ലെയർ ബൈ ലെയർ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് ലെയർ ചെയ്യുമ്പോൾ അതിൻ്റെ കളർ പിഗ്മെന്റ്സ് നമുക്ക് കിട്ടാണ്ടാവുക, ആ ടൂണ് വേറെ ലെവലിലേക്ക് പോവുക, അങ്ങനെയുള്ള കുറേ പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. അതിന് മേലെ പിന്നെ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, അങ്ങനെയുള്ള പ്രോബ്ലംസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ ബ്രിസ്റ്റോന്റെ കളർ പെൻസിൽ സെറ്റ് ഒരുപാട് നമുക്ക് ലെയർ ബൈ ലെയർ ആയിട്ട് ചെയ്യാൻ പറ്റും, ഹൈലൈറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള കുറേ അഡ്വാൻറ്റേജസ് നമുക്ക് ഈ പെൻസിൽ സെറ്റിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വൈറ്റ് പെൻസിലോട് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഹൈലൈറ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം ഇപ്പോൾ ബ്രിസ്റ്റോന്റെ സെറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 50-60% വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹൈലൈറ്റ് ഈ പെൻസിൽ വൈറ്റ് പെൻസിലോട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ ബ്ലാക്ക് തന്നെ നല്ല പ്യുവർ ബ്ലാക്ക് ആണുള്ളത്. പിന്നെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ കോംപ്ലിക്കേറ്റ് ചെയ്തിരിക്കുന്ന രീതിയിലുള്ള കളർ തന്നില്ല. കുറച്ച് കളർ ഏകദേശം നമുക്ക് ആവശ്യമുള്ള ഒരു പോർട്രേറ്റിന് ആവശ്യമുള്ള കുറച്ച് കളർ സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ ഡിഫറെന്റ് വേരിയേഷനുള്ള കളർ പിഗ്മെന്റ് കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സെറ്റാണ് ബ്രിസ്റ്റോന്റെ 72 കളർ സെറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ ഡിഫറെന്റ് ടൈപ്പിലുള്ള സ്കിൻ ടൂൺസ് നമുക്ക് അതിൽ നിന്ന് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഏകദേശം നമുക്ക് ഇന്ന് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള പെൻസിൽ വെച്ച് നോക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ലെയർ ബൈ ലെയർ ചെയ്യാൻ പറ്റാതിരിക്കുക. ഇപ്പൊ പോർട്രേറ്റ് ഒക്കെ ചെയ്യുമ്പോൾ ഒറ്റായിട്ടുള്ള കാര്യമാണ് ലെയർ ബൈ ലെയർ ചെയ്യുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സ്കിൻ ടൂൺ ചെയ്തെടുക്കുമ്പോൾ 2, 3, 4 അതിൽ കൂടുതലോ ലെയർ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അവർക്കെല്ലാം മെയിൻ പ്രോബ്ലം എന്താ വെച്ചാൽ 1, 2, 3 ലെയർ കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ മേലെ കളർ എന്തെങ്കില്ല നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ അതെല്ലാം പെൻസിലിൻ്റെ ലോ ക്വാളിറ്റീനെ എന്തെങ്കിലാണ് കാണിക്കുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ അതിനെല്ലാം ഏകദേശം 80-90% വരെ പരിഹരിച്ചിട്ടാണ് ബ്രിസ്റ്റോന്റെ ഈ പുതിയ കളർ പെൻസിൽ സെറ്റ് അവർ ഇറക്കിയിരിക്കുന്നത്. ഇപ്പം നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ പ്രോഡക്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് അതിനുണ്ടാവുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അതെല്ലാം ഒരു ആർട്ടിന്റെ കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഇതിന്റെ വുഡ് ക്വാളിറ്റി, ഇത് കാണുമ്പോൾ ഈ പെൻസിൽ ഉണ്ടാവുന്ന ആ വുഡിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റി അവർ ചെയ്തിട്ടുണ്ട്, പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ബാക്ക് വശങ്ങൾ ഫുൾ കവേർഡ് ആണ്. എനിക്ക് പോരായ്മയായിട്ട് തോന്നിയെന്ന് വെച്ചാൽ ഈ കളർ പെൻസിലിന്റെ ഒന്നും ബോർഡ് ഈ പെൻസിലിൽ മെൻഷൻ ചെയ്തിട്ടില്ല എന്നതാണ്. പെൻസിലിൽ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ അവർ ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട് ഈ ബോക്സിന്റെ ബാക്ക് സൈഡിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ബാക്ക് സൈഡിലായിട്ട് അവന്റെ ഈ പെൻസിലിന്റെ കളറും അതിന്റെ കളർ കോഡും ബാക്കിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ബോക്സിന്റെ ബാക്കിൽ പെൻസിൽ എന്ത് ചെയ്തിട്ടില്ല, മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ സാധാരണയായിട്ട് കാണുന്ന കാര്യം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ കടയിൽ നിന്ന് ഒരു പെൻസിൽ സെറ്റ് വാങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പൊ എല്ലാവരും ചെയ്യുക ആ പെൻസിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് മൊത്തം വലിച്ചു വാരി എടുത്ത് നമ്മുടെ ടേബിൾ അലങ്കരിച്ച് വെക്കുക എന്നുള്ളതാണ് അല്ലേ. ഒരു കവറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബോളിലോ എന്തെങ്കിലും കിട്ടി നല്ല ഡിസൈൻ ആക്കി നമ്മുടെ ടേബിളെല്ലാം അലങ്കരിച്ച് വെക്കും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ? അപ്പൊ ഇതിന് പുറമേ എടുത്ത് വെക്കുമ്പോൾ ആ അവസ്ഥ എല്ലാ ദിവസവും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ ചേഞ്ച്, ആ തണുപ്പും ചൂട് അങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിലുണ്ടാവുന്ന ഈ ലെഡിന് അതെന്ത് ചെയ്യും, ബാധിക്കും. പെട്ടെന്ന് ഡ്രൈ ആവാൻ ഈ പുറമേ എടുത്ത് വെക്കുന്നത് കൊണ്ട് കാരണമാവാറുണ്ട്. അങ്ങനെ ഡ്രൈ ആവുമ്പോഴും ചിലപ്പോൾ നമ്മൾ ടേബിളിൽ നമ്മൾ കൈയെല്ലാം തട്ടി ചിലപ്പോൾ വീഴും, ഇതിൻ്റെ ഉള്ളിൽ ലെഡ് പൊട്ടാറുണ്ട്. അങ്ങനെ ലെഡ് ഇതിൻ്റെ ഉള്ളിൽ പൊട്ടുമ്പോഴാണ് നമ്മൾ ഇടയ്ക്ക് ഷാർപ്പൻ ചെയ്യുമ്പോൾ ഉള്ളിൽ പൊടിഞ്ഞ് വരാറുണ്ട്. പെൻസിൽ ലെഡ് പെട്ടെന്ന് പൊട്ടിപ്പോവുക. ഇന്നത് മാർക്കറ്റിൽ നിന്നും അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ നിന്നും പിന്നീട് പെൻസിൽ വാങ്ങുമ്പോൾ അത് ഏത് രീതിയിലാണ് കിട്ടുന്നത്, അതിന്റെ പാക്കിങ് എങ്ങനെയാണോ, നമ്മൾ മാക്സിമം ആ പെൻസിലിന്റെ അവസാനം വരെ ആ പെൻസിൽ നമ്മൾ യൂസ് ചെയ്ത് കഴിയുന്നവരെ ആ പാക്കറ്റിൽ തന്നെ എന്ത് ചെയ്യുക, കീപ്പ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. ഇന്ന് കേരളത്തിൽ വാങ്ങാൻ കിട്ടുന്ന പെൻസിലിന്റെ മിഡിൽ റേഞ്ചിലുള്ള അല്ലെങ്കിൽ ലോ ക്വാളിറ്റി ലെവലിലുള്ള പെൻസിൽ എല്ലാത്തിൻ്റെയും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ ആ പെൻസിലൊന്നും നമ്മൾക്ക് ബ്ലാക്ക് ഒക്കെയാണ് ഏറ്റവും പോർട്രേറ്റ് ഒക്കെ ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾക്ക് ബ്ലാക്ക് പെൻസിൽ അങ്ങനെയുള്ള ഒരുപാട് സ്കിൻ ടൂൺ പെൻസിൽസ് അങ്ങനെയൊക്കെ പെട്ടെന്ന് നമ്മൾ തീർന്നു പോകാറുണ്ടല്ലേ. അപ്പൊ അങ്ങനെയുള്ള പെൻസിൽ നമ്മൾ സിംഗിൾ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും വാങ്ങാൻ കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ വാങ്ങാൻ കിട്ടുന്ന പോളിക്രോംസ്, ക്രിസ്മ കളർ അങ്ങനെയുള്ള ഹൈ ബ്രാൻഡ് പെൻസിൽസ് ആണ് നമുക്ക് വാങ്ങാൻ കിട്ടുള്ളൂ. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇതിന്റെ എല്ലാം എന്താണ് ചെറിയ ചെറിയ പോരായ്മകളായിട്ട് നമുക്ക് തോന്നാറുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ പോർട്രേറ്റ് ഒക്കെ പേയ്മെന്റ് വർക്ക്
ഒക്കെ എടുത്തിട്ട് നന്നായി പോർട്രേറ്റ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, കുറച്ചും കൂടി ഒരു മിഡിൽ റേഞ്ച് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ലെവലിൽ നിന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങി പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു ബ്രാൻഡാണ് ഇത് ബ്രിസ്റ്റോയുടെ ഈ കളർ പെൻസിൽ സെറ്റ് എന്ന്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പൊ ഇനിയും വരുന്നവർക്കും എല്ലാവർക്കും ബൈ.